ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും പലപ്പോഴും ബിരിയാണി തിന്നാനായിട്ട് ഹോട്ടലിൽ പോയിരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്നവരോടോ അതോ വീട്ടിലുള്ളവരോടോ വന്നിട്ട് പറയാറുണ്ട് ഇതേപോലത്തെ ഒരു ബിരിയാണി എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന്. കാരണം അതിന് അത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു ചിക്കൻ ബിരിയാണി നമുക്ക് വീട്ടിൽ വെച്ചാലോ? അപ്പോൾ ഇന്ന് ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് ചിക്കൻ ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബിരിയാണിക്കായി ഞാൻ ഇവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ബിരിയാണി പീസ് എന്ന് പറഞ്ഞാൽ അവരതനുസരിച്ച് കട്ട് ചെയ്ത് തരും. ചിക്കൻ്റെ വട്ടും കരളും ചിറകും മാറ്റി വെച്ചിട്ട് മെയിൻ പീസസ് മാത്രമാണ് നമ്മൾ ബിരിയാണിക്ക് വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് നാരങ്ങ നീര് 2 ടീസ്പൂൺ, ചില്ലി പൗഡർ 1 ടീസ്പൂൺ. ഇതിൽ നമ്മൾ മുളക് പൊടിക്ക് പകരം പച്ചമുളകാണ് കൂടുതലായി യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇവയെല്ലാം യോജിപ്പിച്ച ശേഷം ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കാൻ എന്തൊക്കെ എടുത്തിരിക്കുന്നത് നോക്കാം. തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇവയിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കണം. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ചിക്കൻ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി പാൻ ചൂടായ ശേഷം അതിലേക്ക് നെയ്യ് ഒഴിക്കുക. ഞാനിവിടെ 3 ടീസ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വേറെ വെളിച്ചെണ്ണയൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. നല്ലോണം വഴറ്റിയ ശേഷം സവാള നല്ലപോലെ വഴഞ്ഞ് കിട്ടി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഒരു 5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ചെറുജീരകം ഒരു 1/2 ടീസ്പൂൺ നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കണം. ഇനി പൊടികൾ ഓരോന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, നല്ല ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, ചിക്കൻ മസാല പൗഡർ 2 ടീസ്പൂൺ. പൊടികളുടെ പച്ചമണമെല്ലാം മാറി നല്ലോണം വഴണ്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നല്ലോണം മിക്സ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്തതിലോട്ട് ഒരു 3 തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 1/2 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് ബിരിയാണി മസാല കൂട്ടാണ്. അത് നമുക്ക് കടയിൽ നിന്ന് ഇതുപോലൊരു പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അത് നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ പൊടിച്ചിടാവുന്നതാണ്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ ഗ്രാമ്പു, 6 ഏലക്ക, ജാതിപത്രി, ഒരു ചെറിയ കഷ്ണം, ഒരു വലിയ കഷ്ണം കറുകപ്പട്ട, തക്കോലം എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില, പുതിനയില 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും പുതിനയില വേണം നമുക്ക് ചേർക്കാനായിട്ട്. കൂടാതെ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒപ്പം തന്നെ 1 ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവുന്നതിന് വേണ്ടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുക. പിന്നീട് നമ്മൾ ഉണ്ടാക്കേണ്ടത് തേങ്ങാപ്പാലാണ്. 1/2 കപ്പ് തേങ്ങാപ്പാലാണ് ഇവിടെ നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി അരമുറി തേങ്ങയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നത് 1/2 കപ്പ് തേങ്ങാപ്പാലാണ്. ഇതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയ ശേഷം കറി ഓഫ് ചെയ്ത് വെക്കുക. അടുത്തതായി നമ്മൾ ബിരിയാണി റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ കൈമ റൈസാണ്. ഒരു ഗ്ലാസ് കൈമ റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ 4 ഗ്ലാസ് കൈമ റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് 6 ഗ്ലാസ് വെള്ളം യൂസ് ചെയ്യുന്നു. റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി വേവിക്കുമ്പോൾ ആവശ്യമായ സ്പൈസസ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഗ്രാമ്പു, ഒരു തക്കോലം, 10 ഏലക്ക, ഒരു ജാതിപത്രി, ഒരു വലിയ കഷ്ണം കറുകപ്പട്ട. ഇവ നമുക്ക് ചൂടായ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ദം ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നല്ല ടേസ്റ്റ് കിട്ടുക കൈമാരി വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. 1 കിലോ കൈമാരി വെച്ച് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ 12 പ്ലേറ്റോളം നമുക്ക് കിട്ടും. കൈമാരിക്ക് ചില നാട്ടിൽ ജീരകശാല അരി, ജീരക സാമ്പ അരി എന്നൊക്കെ പറയും. സ്പൈസസ് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം നമുക്ക് 1 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടാതെ 1 പിടിയോളം സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കും കൂടുതൽ ഉചിതം. നിങ്ങൾ ചുവന്നുള്ളിയാണ് ഇടുന്നതെങ്കിൽ 6 ചുവന്നുള്ളിയാണ് അരിഞ്ഞിടേണ്ടത്. സവാള ഒന്ന് വഴഞ്ഞു വന്നതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കൈമാരി ചേർത്ത് കൊടുക്കാം. 4 ഗ്ലാസ് കൈമാരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൈമാരി ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മൾ തീയ്. മാത്രമല്ല അരി ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ സൗണ്ട് കേൾക്കുന്നത് വരെ നല്ല പോലെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന 6 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇവിടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ പാകത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ലിഡ് വെച്ചിട്ട് മൂടി വെക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഈ റൈസ് പെട്ടെന്ന് വേവുന്നതാണ്. അത് 90% വെന്ത് കഴിയുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്ത് വെക്കുക. പിന്നീട് നമ്മൾക്ക് ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് റെഡിയാക്കാം. അതിനുവേണ്ടി 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് കാഷ്യൂ, കിസ്മിസ് എന്നിവ ചേർത്ത് കൊടുക്കുക.
ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുന്നതിന് കറുത്ത മുന്തിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് കറുത്ത മുന്തിരി കുറവുണ്ടായതുകൊണ്ടാണ് ഞാൻ ഗോൾഡൻ റൈസിൻസ് ചേർത്ത് കൊടുത്തത്. ഇവ വറുത്ത് കോരിയതിനു ശേഷം നമുക്ക് 1 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് 2 സവാള നേരിയതായിട്ട് അരിഞ്ഞത് ഇതുപോലെ വറുത്തെടുക്കാം. ഗാർണിഷ് ചെയ്യേണ്ടവ നെയ്യിൽ വറുത്തെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ബിരിയാണി റൈസും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അത് രണ്ടും കൂടി ദം വെക്കാനാണ് പോകുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന ചെമ്പിലേക്ക് 1 സ്പൂൺ നെയ്യിട്ട് അടിഭാഗം ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഇല്ലെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബിരിയാണിയിലൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നീട് ഞാനിത് ചെയ്തിരിക്കുന്നത് പോലെ ലെയറായി റൈസും ചിക്കൻ കറിയും ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന പൈനാപ്പിൾ, റൈസിൻസ്, കാഷ്യൂ, ഓണിയൻ, പിന്നെ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ചേർക്കാൻ ശ്രമിക്കുക. ഫ്രഷ് അല്ലെങ്കിൽ അവ ചേർക്കാതിരിക്കുക. ലെയർ ഇടുമ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾക്ക് ചിക്കനിൽ ഇഷ്ടപ്പെട്ട പീസുകൾ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ ബിരിയാണിയുടെ കൂടെ ആ പീസ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ ചിക്കൻ ലെഗാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾക്കിഷ്ടം ചിക്കൻ ലെഗാണ്. പിന്നെ ഇൻ കേസ് അതിൽ ഗ്രേവി ബാക്കിയുണ്ടെങ്കിൽ അതൊരു പ്ലേറ്റിലെടുത്ത് കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ റൈസിൻ്റെ ഒപ്പം സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് സൈഡ് വശം കൂടി നെയ്യ് വെച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിലാണ് 2 തുള്ളി മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് വാഴയിലയാണ്. ഫോയിൽ പേപ്പർ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ നാടൻ രീതിയിൽ വാഴയില വെച്ചാണ് ഞാൻ ദം ചെയ്യാൻ വെച്ചിരിക്കുന്നത്. ദം ചെയ്യുന്നതിന് വേണ്ടി ഒരു ദോശക്കല്ലിൻ്റെ മുകളിലോട്ടാണ് ഈ ചെമ്പിറക്കി വെക്കേണ്ടത്. 15 മുതൽ 20 മിനിറ്റ് വരെയാണ് നമ്മൾക്ക് ലോ ഫ്ലെയിമിൽ ഇത് ദം ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ദം പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡായിട്ട് നമുക്കൊരു സാലഡ് ഉണ്ടാക്കിയാലോ. അതിനായി ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, സാലഡ് കുക്കുംബർ, പച്ചമുളക് ആവശ്യത്തിന്, ഉപ്പിട്ട് തിരുമ്മി പിഴിഞ്ഞ സവോള, തൈര്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്താൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വാദിഷ്ടമായ ചിക്കൻ ദം ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി തന്നെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ സിംപ്ലി ആൻഡ് മോർവേൻ. ബൈ.